ചേട്ടാ ഈ പെട്രോളിന്റെ വില ദിനം പ്രതി കുതിച്ചു വരുന്നോണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ചേട്ടൻ അഭിപ്രായം? എനിക്ക് 10-20 വർഷമായി ഞാൻ ബൈക്ക് കറക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ അന്നും അതെ ഇന്നും അതെ 50 രൂപ എടുക്കും ബൈക്കിന്. ഒരു പെട്രോൾ പമ്പിലും എന്നോട് 10 പൈസ എന്നോട് കൂടുതൽ ചോദിച്ചു. എന്റെ അനുഭവത്തില് ഒരു കുഴപ്പമില്ല. പെങ്ങട മകനല്ലേ നീ? നീ ഇത് കൂടുതൽ പറയും, എനിക്കറിയാം. ഞാൻ നിന്നോട് വർത്തമാനം പറയുന്നില്ല. ഞാൻ ഇവനോട് വർത്തമാനം, നീ ഇതിനകത്ത് ചർച്ചയ്ക്ക് വന്നു പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുക. എന്തും പറഞ്ഞു ഞങ്ങളുടെ ആളുകൾ സംഘം വരട്ടെ വരട്ടെ, കേട്ട കാര്യം പറഞ്ഞു തീർക്കട്ടെ. ജോർജ്ജെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ജോർജ് പറഞ്ഞപ്പോ ഞാൻ എനിക്ക് അവസരം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ ചേട്ടൻ പോലെ പോലെ ഒരു മിനിറ്റ്. വോട്ട് ആർക്കാ ചെയ്യുന്നത്? കാപ്പൻ, മാനസി കാപ്പൻ. എന്താ എതിർ സ്ഥാനാർത്ഥി മറ്റേ ജോസ് ടോമിന് വോട്ട് ചെയ്യാൻ ആലോചിക്കുന്ന പോലെ? അവന്റെ ഓപ്പായി അവന്റെ ഓപ്പായി. പശു മാതാവാണ് അത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? സ്ത്രീയോട് പെരുമാറാൻ കഴിയില്ല എന്ന് പി സി ജോർജ്, ബഹുമാനപ്പെട്ട പി സി ജോർജിന് എങ്ങനെ ഉറപ്പായി? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. അതിനോട് ഉത്തരം പറയുന്നില്ല, പക്ഷെ ഇതിന് ഉത്തരം പറയാൻ പോവാ. അവിടെ മൈക്ക് വെച്ച് അതിന് ഇവിടുന്ന് ഇറങ്ങിപ്പോകും. അതിനോട് ഞാൻ പറയാം, ഈ സാധനം മുഴുവൻ നശിപ്പിച്ച് ഞാൻ പോകും. ഈ സാധനം മുഴുവൻ നശിപ്പിച്ച് ഞാൻ പോകും. കഞ്ചാവ് കേസിന് ശേഷം പുറത്തിറങ്ങിയാൽ എന്താണ് പരിപാടി എന്ന ചോദ്യത്തിനുള്ള അജ്മലിന്റെ മറുപടി ഇതാണ്. ഇനിയിപ്പോ ഈ കേസിൽ നിന്ന് ഇറങ്ങിയ അടുത്ത പണി എന്താണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മഞ്ജുഷ, മഞ്ജുഷ എന്താണ്? മഞ്ജുഷ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞാൽ പെട്രോൾ വിലയെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം വൈറലായല്ലോ, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? എന്നെ എല്ലാവരും അംഗീകരിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷം. എനിക്ക് പറയാനുള്ളത്, ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ ഡീസലിനും പെട്രോളിനൊക്കെ വില കൂടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കയറ്റണമെന്ന കണ്ടുപിടിച്ച് അത് കുറപ്പിക്കാനുള്ള സംവിധാനമല്ല ആദ്യം ചെയ്യേണ്ടത്. അതിന് അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണെന്ന് അറിയണം. ചേട്ടനറിയാമോ അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്? ചേട്ടനറിയാമോ? ആർക്കെല്ലാം അറിയാമോ? ആർക്കും അറിയില്ല. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം, നമ്മൾ ഭരിക്കുന്ന മന്ത്രിമാർക്ക് പോലും അറിയില്ല അന്താരാഷ്ട്ര മാർക്കറ്റ് എവിടെയാണ്. പിന്നെ എങ്ങനെ എന്തിന് വില കൊടുത്തു? എം എൽ എമാർക്ക് ഫ്രീ ആണെന്ന് നിയമമുണ്ട്, സെൻട്രൽ ഗവൺമെന്റ് നിയമത്തിൽ സ്റ്റേറ്റ് നിയമത്തിലുണ്ട്. എനിക്ക് ഒരു ഫ്രീയും വേണ്ട, കാശ് കൊടുക്കാൻ തയ്യാറാ. ഈ ടോയ്ലറ്റ് അവിടെ വന്ന് നിന്നു, ഞാൻ 3.5 മിനിറ്റ് വണ്ടി ഇട്ടോട്ടെ, ഒന്നുമറിയാമോ? ഫോൺ അടിച്ചു, ഇവൻ എം എൽ എ ആണെന്ന് എന്റെ ഡ്രൈവർ പറഞ്ഞു, എം എൽ എ ആണെന്ന് പറഞ്ഞു. ബോർഡുണ്ട്, എം എൽ എ ആണെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നോക്കുന്നില്ല, അവർ മുന്നിലാണ് ഫോൺ അടിച്ചോണ്ടിരിക്കുക. അവരെ നോക്കുമ്പോ എം എൽ എയുടെ ഗുണ്ടായുസല്ലേ പറയുള്ളൂ, ഞാൻ വണ്ടി നോക്കി ഇട്ടിരിക്കുന്നു പറയും. ഒന്ന് ആലോചിച്ച എന്റെ വിഷമം. ഞാൻ പതുക്കി ഇറങ്ങി ഇറങ്ങി ചെന്ന് ആ അവരെ വീണ്ടും സാധനം ഒട്ടിക്കാൻ പള കളഞ്ഞു. അപ്പോഴത്തെ കുറച്ച് ദിവസം വന്നു എം എൽ എ എന്ന എം എൽ എ ഷാർ അറിഞ്ഞില്ല ഷാറിന്ന്, അവരെ അമ്മയുടെ ഷാറ്. എനിക്ക് ഷാറും ചെയ്തൊന്നുമില്ല, സോ ഇതെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മളിലേക്ക് ശ്രദ്ധ അറ്റൻഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ
ചില ചെറിയ ഗെയിമുകൾ കളിക്കേണ്ടതുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ പല ടെലിവിഷനിലും വിളിച്ച് കളിയാക്കാറുണ്ട്. താങ്കൾക്ക് നേരത്തെ തോന്നാറില്ല എന്നെ കളിയാക്കാനാണോ വിളിക്കുന്നത്? സാർ, എനിക്ക് ടെലിവിഷൻ ചാനലിൽ പോകുമ്പോൾ എനിക്ക് പൈസയും കിട്ടാറുണ്ട്, അതുകൂടെ പറയണമല്ലോ. വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം കിട്ടുന്നു, സന്തോഷ് പണ്ഡിന് കുറച്ച് പൈസ കിട്ടുന്നു, ചാനലുകാർക്ക് കുറച്ച് പരസ്യം കിട്ടുന്നു, കാണുന്നവർക്ക് എന്ത് കിട്ടുന്നു അത് കാണുന്നവരോട് ചോദിക്കേണ്ട കാര്യമാണ്, എനിക്കറിയാം. സാമ്പത്തികമായി താങ്കൾ ദിലീപുമായി എന്തോ ബന്ധമുണ്ട് എന്നാണ്, അതാണ് തോന്നുന്നു അതിന്റെ ഒരു ഔട്ട്ലൈൻ. അതായത് ദിലീപിന്റെ പി ആർ വർക്ക് ചെയ്യുന്നത് താങ്കളുടെ മകനാണ്. ഞാൻ ഇവന്റെ ഒന്ന് ഔദാര്യം പറ്റുന്നവനല്ല, പറഞ്ഞേക്കാം. എന്റെ പേര് വൃത്തികളെ പറഞ്ഞു ഞാൻ പറഞ്ഞേക്കാം. തേണ്ടികൾ ഒന്നും പറയല്ല. ഞാൻ അങ്ങനെ ഔദാര്യം പറ്റി ജീവിക്കുന്നതല്ല. എന്റെ അപ്പൻ നിൽക്കോ അതിനകത്ത്. ഇവിടെ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക്, ഞാൻ പറഞ്ഞ വിഷയം എന്താ നേരത്തെ ഞാൻ മറന്നു. മ്യൂസിക്. നിങ്ങളുടെ പ്രസ്താവന തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങ് മാപ്പ് പറയുന്നുണ്ടോ? ഞാനോ? Yeah, what are you talking? Apology? Me? Nothing doing. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ ഭാഗത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ടോട്ടനത്തെയും ലിവർപൂൾ പോർട്ടോയെയും നേരിടും. ലിവർപൂൾ പൊറോട്ടയും നേരിടും. യാതൊരു സാമാന്യ ബോധത്തിന് നിരക്കുന്നതിന് നിരക്കാത്ത തരത്തിലാണ് താങ്കൾ പെരുമാറുന്നതെന്നാണ് പൊതുജന വർത്തമാനം. അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടുന്നത്. അതെ, അല്ല അത് അവിടെ പൂഞ്ഞാറിലുള്ള സംഭവത്തെ കുറിച്ച് പറയും. ഞാൻ ജനപ്രതിയായിരുന്ന ഒരാളാ, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിയായിട്ടുള്ള അതുകൊണ്ടല്ല. ഞാൻ ഈ ചർച്ച നയിക്കുന്ന ഒരു അവതാരകയല്ലേ, ആ നിരക്കിനോട് സംസാരിച്ചാൽ മതി. സ്മൃതിയോട് പറയാം, കൊച്ചിന്റെ കൊച്ചെ എത്ര വയസ്സുണ്ട്? ഞാൻ 27-ാമത്തെ വയസ്സ് എം എൽ എ ആയ ആളറിയാമോ? ഇത് 2018 ഇപ്പോഴും എം എൽ എ ആണ്, മനസ്സിലായോ? കേരളത്തിലെ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടി എതിർത്ത് ഒറ്റയ്ക്ക് 28,000 വോട്ടിന് ജയിച്ച എം എൽ എ ആയ ആളാ ഞാൻ, മനസ്സിലായോ? എന്നെ പഠിപ്പിക്കാനൊന്നും നിങ്ങൾ നോക്കരുത്, സ്മൃതി പഠിച്ചോണം. മോടെ പ്രായമുണ്ട് എന്റെ എം എൽ എ പഠിക്കുന്നത്, മനസ്സിലായി?